ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഒരു ദിവസം ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്ത് നിൽക്കുകയായിരുന്നു. ഒരു ചെടിയിൽ കാറ്റ് കൊണ്ടായിരുന്നു. ആ കാറ്റിലൂടെ ഒരു അപ്പു എന്നിട്ട് പറന്ന് വന്നു ഗൈസ്. ആ ചാടി ഞാൻ പിടിച്ചു. അത് എവിടെ നിന്നാണ് വരുന്നതെന്നും ഏതിലാണ് പിടിക്കുന്നതെന്നും എനിക്കറിയില്ല. അപ്പോൾ അത് തേടി പോകുന്നതാണ് ഇന്നത്തെ ഈ വീഡിയോ. എൻ്റെ വീട്ടിനടുത്ത് ചെറിയൊരു കാട് പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് തോന്നുന്നത്. അവിടെ ഞാൻ നോക്കാം, വരൂ.
അപ്പൂഞ്ചാടി പ്ലാന്റിൻ്റെ സീഡാണ്. ഈ അപ്പൂഞ്ചാടി ഈ സീഡിനെയും കൊണ്ട് വേറെ സ്ഥലത്ത് പോയി കൊണ്ടിടും. ഇതാണ് അവരുടെ ഡ്യൂട്ടി. ഇതാണ് അതിൻ്റെ സീഡ്. ഇതാണ് ആ സീഡ്. ഈ സീഡിനെയാണ് അവർ കൊണ്ടുപോകുന്നത്. ഇതാണ് വള്ളിച്ചെടിയുടെ കാ. ഈ കായനകത്ത് ശരിക്കും അപ്പൂഞ്ചാടി ഉണ്ടായിരുന്നു. എല്ലാം പറന്നു പോയി. ഇപ്പോൾ 2-3 ഉള്ളു. എനിക്ക് ശരിക്കും അപ്പൂഞ്ചാടി കിട്ടി ഗൈസ്. എനിക്കിത് ശരിക്കും കാണാൻ പറ്റി. പിന്നെ ഇത് പറന്നു പോകുന്നത് കണ്ടു ഞാൻ. എൻ്റെ ചെടി കണ്ടു, ഇത് പറിച്ചു. എനിക്ക് ശരിക്കും കിട്ടി. ഇതെല്ലാം പറക്കി വെച്ചിരിക്കുന്നത് എൻ്റെ അനിയത്തിക്ക് വേണ്ടി. അനിയത്തി ഇതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അത് അവളെ റിയാക്ഷൻ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എന്തിനാണ് എൻ്റെ സിസ്റ്ററിനെ ഞാൻ കൊടുത്തു. ഇതാണ് അയാൾക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. ബൈ.